പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. ഗൾഫ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പ്രദീപ് കല്ലറ. ഇന്ന് ജനുവരി 4 ചുവ പ്രധാന വാർത്തകൾ. ഖത്തറിൽ കോവിഡ് കേസുകൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഹോം ഐസൊലേഷനെ പ്രോത്സാഹിപ്പിക്കുകയാണ് അധികൃതർ. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തവർ സ്വയം ഹോം ഐസൊലേഷനിൽ കഴിഞ്ഞാൽ മതിയെന്നതാണ് ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. കോവിഡ് പോസിറ്റീവ് ആകുന്നവർ സുരക്ഷിതമായി എങ്ങനെ ഹോം ഐസൊലേഷനിൽ കഴിയണമെന്ന് വ്യക്തമാക്കുകയാണ് പൊതുജനാരോഗ്യ മന്ത്രാലയം. 9 പോയിന്റുകൾ അടങ്ങിയ മാർഗരേഖയാണ് മന്ത്രാലയം ട്വിറ്ററിലൂടെ പങ്കുവച്ചത്. ആദ്യത്തെ 5 ദിവസം മറ്റ് കുടുംബങ്ങളിൽ നിന്നും മാറി ബാത്റൂം ഉൾപ്പെടെ സൗകര്യമുള്ള ഒരു മുറിയിൽ താമസിക്കുക. 2-ാമത് ശരിയായ വെന്റിലേഷൻ ഉറപ്പാക്കുക. 3-ാമത് സന്ദർശകരെ വീട്ടിലേക്ക് അനുവദിക്കാതിരിക്കുക. 4-ാമതായി പോസിറ്റീവായർ വീട് വിട്ടിറങ്ങരുത്. 5-ാമതായി വീട്ടിലെ മറ്റാരെങ്കിലും ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഭക്ഷണമോ മരുന്നോ വാങ്ങുന്നതിനായി മറ്റേതെങ്കിലും ബന്ധുവിനോടോ സുഹൃത്തുവിനോടോ ആവശ്യപ്പെടുക. 7-ാമതായി നിങ്ങളെ പരിചരിക്കാൻ കുടുംബത്തിലെ ഒരംഗത്തെ മാത്രമേ അനുവദിക്കാവൂ. നിങ്ങളുടെ പരിചാരകൻ നിങ്ങളുടെ മുറിയിൽ പ്രവേശിക്കുമ്പോഴെല്ലാം മുഖംമൂടിയും കയ്യുറകളും ധരിക്കുകയും മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടൻ തന്നെ മാസ്കും കയ്യുറകളും നീക്കം ചെയ്യുകയും കൈകൾ കഴുകുകയും വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ പരിചാരകനും ഇടയിൽ എല്ലായ്പ്പോഴും കുറഞ്ഞത് 1 മീറ്ററെങ്കിലും അകലം പാലിക്കണം. മാത്രമല്ല ആദ്യത്തെ 5 ദിവസത്തെ ഐസൊലേഷന് ശേഷം നിങ്ങളുടെ മുറിയിൽ നിന്നും പുറത്തു പോകാമെങ്കിലും നിങ്ങൾ എല്ലാ സമയത്തും മാസ്ക് ധരിക്കണം. അവസാനമായി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ ആശങ്കകളോ ഉണ്ടെങ്കിൽ 16000 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കോവിഡ് വ്യാപനം തടയുന്നതിൻ്റെ ഭാഗമായി സൗദിയിൽ കിഴക്കൻ മേഖലയിലെ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ ശക്തമാക്കുന്നു. 1 ഞായറാഴ്ച മാത്രം നടന്ന പരിശോധനകളിൽ 77 നിയമലംഘനങ്ങൾ കണ്ടെത്തി. 6 സ്ഥാപനങ്ങൾ അടപ്പിക്കുകയും ചെയ്തു. വിവിധ സർക്കാർ ഏജൻസികളുടെ പങ്കാളിത്തത്തോടെ കോവിഡിനെ നേരിടാനുള്ള മുൻകരുതൽ നടപടികൾ നടപ്പിലാക്കുന്നതിനായി മോണിറ്ററിംഗ് നടപടികളും നടപ്പിലാക്കുന്നുണ്ട്. കിഴക്കൻ മേഖലാ മേയർ ഹമ്മദ് ബിൻ മുഹമ്മദ് അൽ ജുബൈറിൻ്റെ നിർദ്ദേശപ്രകാരം വാണിജ്യ സ്ഥാപനങ്ങളിലും മാർക്കറ്റുകളിലും ഔട്ട്ലെറ്റുകളിലും നിയന്ത്രണ നടപടികളും ബോധവൽക്കരണവും നടന്നു. കോവിഡ് ബാധിതരുടെയോ രോഗം ഗുരുതരമാകുന്നവരുടെയോ എണ്ണത്തിൽ പ്രകടമായ വർധനവുണ്ടാകുന്നതായും വരും ദിവസങ്ങളിൽ ഇനിയും കൂടുതൽ സാധ്യതയുണ്ടെന്നും സൗദി ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അബ്ദു അലി. വാക്സിൻ സ്വീകരിക്കാത്തവരിലും മുഴുവൻ ഡോസുകളും പൂർത്തിയാക്കാത്തവരിലുമാണ് ഗുരുതര കേസുകൾ കാണപ്പെടുന്നതെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രോഗപ്രതിരോധ വൈകല്യങ്ങളോ നാഡീവ്യവസ്ഥയിലെ പ്രശ്നങ്ങൾ മൂലമോ ആണ് രോഗവ്യാപനം ഉണ്ടാകുന്നത്. എന്നാൽ ബൂസ്റ്റർ ഡോസ് ദീർഘകാല ലക്ഷണങ്ങൾ കുറയ്ക്കും. 4-ാമത്തെയോ അതിലധികമോ ഡോസുകൾ നൽകുന്നതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടന്നുവരുന്നു. ഗർഭിണികളോടും കോവിഡ് രോഗത്തിൽ നിന്നും മുക്തരായവരോടും ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാൻ ഔദ്യോഗിക വക്താവ് ആഹ്വാനം ചെയ്തു. അവരെ രോഗം പ്രതികൂലമായി ബാധിക്കുകയില്ല. മുതിർന്നവർക്ക് നൽകുന്ന ഡോസുകളെ അപേക്ഷിച്ച് ചെറിയ അളവിലാണ് കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നത്. കോവിഡ് തരംഗങ്ങൾ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയതിനാൽ ലോകത്ത് ധാരാളം രോഗബാധിത കേസുകൾ പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സൗദി അറേബ്യയിൽ പുതിയ കോവിഡ് കേസുകൾ മാസങ്ങൾക്ക് ശേഷം 1700 മുകളിലെത്തിയിരിക്കുകയാണ്. രാജ്യത്ത് സ്ഥിരീകരിച്ച അണുബാധകളുടെ എണ്ണം 559852 ഇതിനോടകം 5.13 കോടിയിലധികം ഡോസ് വാക്സിനുകൾ നൽകിക്കഴിഞ്ഞു. വൈറസിൻ്റെ ഒമിക്രോൺ വകഭേദത്തിൻ്റെ വ്യാപനം തടയാൻ വീട്ടിലും പുറത്തും മാസ്ക് ധരിക്കണമെന്നും ശാരീരിക അകലം പാലിക്കണമെന്നുമുള്ള ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ തീരുമാനം നടപ്പാക്കും. മെഡിക്കൽ മാസ്കോ തുണി മാസ്കോ ധരിക്കാത്തത് കൊറോണ വൈറസിനെതിരായ പ്രതിരോധ നടപടികളിലെ ലംഘനമാണ്. മാസ്ക് ധരിക്കാതെ വ്യക്തിക്ക് 1000 റിയാൽ പിഴ ലഭിക്കും. ഒത്തുചേരലുകളും സാമൂഹ്യ പരിപാടികളും നിർത്തിവെക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നു മുതൽ പരിശോധനകൾ കർശനമാക്കുമെന്ന് കുവൈറ്റ് സിറ്റി പൊതുസുരക്ഷാ വിഭാഗം അണ്ടർ സെക്രട്ടറി പറഞ്ഞു. ഇതിൻ്റെ ഭാഗമായി മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന ഹാളുകൾ ഉൾപ്പെടെ എല്ലായിടങ്ങളിലും സന്ദർശിച്ച് മന്ത്രിസഭാ തീരുമാനം അറിയിക്കുകയും തീരുമാനം നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. വീടുകളിലോ ചാലറ്റുകളിലോ ഫാമുകളിലോ നടക്കുന്ന ആഘോഷങ്ങൾ നിരീക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എല്ലാ പ്രവിശ്യാ സുരക്ഷാ ഡയറക്ടർമാരെയും അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിയമലംഘകർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതോടൊപ്പം ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുകയും ചെയ്യും. സൗദിയുമായുള്ള പുതിയ എയർ ബബിൾ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നും ജനുവരി 11 മുതൽ സർവീസുകൾ ആരംഭിക്കും. 11 മുതൽ ഫ്ലൈനാസും ഇൻഡിഗോയുമാണ് സർവീസ് നടത്തുക. ഫ്ലൈനാസ് റിയാദിലേക്കും ഇൻഡിഗോ ജിദ ദമാമിലേക്കുമാണ് സർവീസ്. റിയാദ് സെക്ടറിൽ ആഴ്ചയിൽ 3 സർവീസാണ് നടത്തുക. ചൊവ്വ വെള്ളി ഞായർ ദിവസങ്ങളിൽ രാവിലെ 7:30 റിയാദിൽ നിന്നെത്തുന്ന വിമാനം 8:30 മടങ്ങും. ജിദ ദമാം മദീന ജിസാൻ അബഹ അൽഹസ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്ക് എല്ലാ സർവീസിനും കണക്ഷൻ വിമാനം ലഭിക്കും. ജിദ്ദയിലേക്ക് തിങ്കൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാത്രി 9:30 ഇൻഡിഗോ സർവീസ്, രാവിലെ 10:40 തിരിച്ചെത്തും.
ചൊവ്വ വ്യാഴം ശനി ദിവസങ്ങളിൽ ദമാമിൽ നിന്നും 7:35 എത്തുന്ന വിമാനം 8:35 മടങ്ങും. നിലവിൽ ചാർട്ടർ സർവീസുകളാണ് നടത്തുന്നതെന്നും എയർ ബബിൾ കരാർ പ്രകാരമുള്ള സർവീസുകൾ സംബന്ധിച്ച് തീരുമാനമായിട്ടില്ലെന്നും സ്പൈസ് ജെറ്റ് അറിയിച്ചു. സൗദി യാത്രയ്ക്ക് 72 മണിക്കൂർ മുമ്പുള്ള RT-PCR സർട്ടിഫിക്കറ്റ് വേണം. ബുക്കിംഗ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. കരിപ്പൂരിൽ നിന്നും ഏറ്റവും തിരക്കേറിയ സൗദി സെക്ടറിൽ വലിയ വിമാനത്തിലെ വിദേശ യാത്രികർക്ക് കനത്ത തിരിച്ചടിയാണ്. നേരത്തെ സൗദി എയർലൈൻസ് സർവീസ് നടത്തിയിരുന്നെങ്കിലും വിമാന പശ്ചാത്തലത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. ഖത്തറിൽ എൻട്രി എക്സിറ്റ് നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ച് വിസ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് അനധികൃതമായി തുടരുന്ന പ്രവാസികളുടെ നിയമപരമായ സ്റ്റാറ്റസ് തിരുത്താനുള്ള ഗ്രേസ് പീരീഡ് നീട്ടി ആഭ്യന്തര മന്ത്രാലയം. 2022 മാർച്ച് 31 വരെയാണ് കാലാവധി നീട്ടിയിരിക്കുന്നത്. നേരത്തെ 2021 ഒക്ടോബർ 10 മുതൽ ആരംഭിച്ച പദ്ധതിക്ക് ഡിസംബർ 31 വരെയായിരുന്നു അനുവദിച്ച സാവകാശ പരിധി. പ്രവാസികൾക്കും കമ്പനികൾക്കും 50% പിഴയിളവിൻ്റെ പ്രയോജനം ലഭിക്കാനുള്ള താൽപ്പര്യം കണക്കിലെടുത്താണ് പരമാവധി നീട്ടുന്നതെന്ന് മന്ത്രാലയം ഇന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. സൽവാർ റോഡിലുള്ള സെർച്ച് ആൻഡ് ഫോളോ അപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിനെ സമീപിച്ചാണ് പ്രവാസികൾ നടപടികൾ പൂർത്തിയാക്കേണ്ടത്. 50% പിഴയിളവും ലഭിക്കും. ഇതിനും പുറമെ ഉമൽ സലാൽ, ഉമു സുനേം, മെസൈമീർ, അൽവക്ര, അൽ റയാൻ എന്നിവിടങ്ങളിലെ സേവന കേന്ദ്രങ്ങളിലും ഒത്തുതീർപ്പിനായി സമീപിക്കാവുന്നതാണ്. ഈ കാലയളവിൽ റെസിഡൻസി നിയമങ്ങൾ, തൊഴിൽ വിസ നിയമം അല്ലെങ്കിൽ ഫാമിലി വിസിറ്റ് വിസ നിയമം എന്നിവ ലംഘിച്ച പ്രവാസികൾക്ക് അവരുടെ നിയമപരമായ സ്റ്റാറ്റസ് ശരിയാക്കുവാൻ അപേക്ഷ സമർപ്പിക്കാം. നിയമ നടപടികൾ ഒഴിവാക്കുവാനും അനുരഞ്ജനത്തിനുള്ള അപേക്ഷ സമർപ്പിക്കാനുമാണ് സമയം നൽകിയിരിക്കുന്നത്. അജ്മാൻ മുനിസിപ്പാലിറ്റി 2021 1406 പശ്യ സ്ഥാപനങ്ങളുടെ തീവ്രമായ പരിശോധനാ ക്യാമ്പയിനുകളിൽ ആരോഗ്യ നിയന്ത്രണങ്ങളും കോവിഡ് നടപടികളും ലംഘിച്ചതിന് 2240 ഭക്ഷണശാലകൾക്ക് പിഴ ചുമത്തുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പരിശോധനാ ജോലികൾ കൈകാര്യം ചെയ്യുന്നതിൽ മികച്ച സവിശേഷതകൾ നൽകുന്ന റഗീബ് സ്മാർട്ട് ഇൻസ്പെക്ഷൻ സിസ്റ്റം ഉപയോഗിച്ചാണ് ഇൻസ്പെക്ടർമാർ ലംഘനങ്ങൾ കണ്ടെത്തിയത്. എമിറേറ്റിലെ ഉപഭോക്താക്കൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുവാൻ വകുപ്പ് വലിയ ശ്രമങ്ങളാണ് നടത്തിയതെന്നും അജ്മാൻ മുനിസിപ്പാലിറ്റിയിലെ ആരോഗ്യ പരിസ്ഥിതി വകുപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എഞ്ചിനീയർ ഖാലിദ് അൽ ഹൊസാനി പറഞ്ഞു. കോവിഡിൻ്റെ ഏറ്റവും പുതിയ വകഭേദമായ ഒമിക്രോൺ വ്യാപനത്തിൽ ലോകം ആശങ്കയിലിരിക്കെ പുതിയ വകഭേദം കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പുതിയ വകഭേദം ഫ്രാൻസിലാണ് സ്ഥിരീകരിച്ചത്. ഇഹു എന്നാണ് പുതിയ വകഭേദത്തിന് ശാസ്ത്രലോകം നൽകിയിരിക്കുന്ന പേര്. ദക്ഷിണ ഫ്രാൻസിലെ 12 പേരിലാണ് പുതിയ വകഭേദം സ്ഥിരീകരിച്ചത്. ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിൽ പോയി തിരിച്ചെത്തിയ ആളിലാണ് ആദ്യം രോഗം സ്ഥിരീകരിച്ചത്. തുടർന്ന് അടുത്ത് ഇടപഴകിയവരിലേക്ക് കൂടി രോഗം വ്യാപിക്കുകയായിരുന്നു കണ്ടെത്തി. ഇഹു മെഡിറ്ററി ഇൻഫെക്ഷൻ എന്ന സ്ഥാപനത്തിലെ ഗവേഷകരാണ് രോഗം സ്ഥിരീകരിച്ചത്. അതിലാണ് ഇഹു എന്ന പേര് ഇടുവാൻ കാരണം. ഇതോടുകൂടി ഇന്നത്തെ സയാന ഗൾഫ് ന്യൂസ് സമാപിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളുമായി നാളെ ഇതേ സമയം കാണാം. നമസ്കാരം.